ഹലോ, ഇതിപ്പോൾ എല്ലാവരും ശ്രദ്ധയ്ക്ക് വേണ്ടി വിടണതാണ്. ഇതിപ്പോൾ ഒരു ഓടയാണ്, കുട്ടികൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് 35 രൂപ കൊടുത്ത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. പക്ഷെ അത് തെർമോക്കോളാണ് കംപ്ലീറ്റ്. അപ്പോൾ കത്തിച്ച് നോക്കുമ്പോഴാണ് ഇപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയണത്. കംപ്ലീറ്റ് ഇത് കണ്ടോ, കറുത്ത കളറായിട്ട് കണ്ടോ, പ്ലാസ്റ്റിക്കാണ്. ഇതൊന്നും ഉടഞ്ഞു പോകണില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഇതാരും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കരുത്. ഞാൻ ഇപ്പോൾ ഇതൊന്ന് വാങ്ങി കൊടുന്നതാണ്. ഇതിപ്പോൾ സ്കൂളിൽ ഒരുവിധം സ്കൂൾ പരിസരത്തൊക്കെ ഈ സാധനം കച്ചവടം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇത് കഴിച്ച് കഴിഞ്ഞത് കംപ്ലീറ്റ് തെർമോക്കോളാണ് കണ്ടോ. ഇത് അത്ര ടൈറ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരെണ്ണം എടുത്ത് കത്തിച്ച് നോക്കുമ്പോഴാണ് ഇത് കണ്ടോ, മറ്റേ സ്പോഞ്ച് കത്തണ പോലെ നിന്ന് കത്തുകയാണ്. ദയവ് ചെയ്ത് ഇതാരും കുട്ടികൾക്ക് കൊടുക്കരുത്. എല്ലാവരും ശ്രദ്ധിക്കുക.